ഏവർക്കും കേരള സെൽഫി യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഒരു പുതിയ ടൈപ്പ് ഫാനിനെ കുറിച്ച് നിങ്ങളോട് പറയാനായിട്ട് ഞാൻ പോവുകയാണ്. നിങ്ങൾ പഴയ സ്റ്റൈൽ സീലിംഗ് ഫാനല്ലേ ഇപ്പം ഉപയോഗിക്കുന്നത്? അതോ പകുതി മാത്രം കറണ്ട് ഉപയോഗിക്കുന്ന BLDC ഫാനാണോ? നമ്മളിൽ അധികം ആളുകളും പണ്ട് വാങ്ങിയ സീലിംഗ് ഫാൻ ആയിരിക്കും വീട്ടുകളിൽ ഉപയോഗിക്കുന്നത് അല്ലേ? ഇപ്പോൾ പുതിയ ഫാൻ ഇറങ്ങിയിട്ടുണ്ട്, കുറച്ച് വർഷങ്ങളായി ഇറങ്ങിയെങ്കിൽ ഇപ്പോഴാണ് ഇത് ഫേമസ് ആയത്. ഇതിന് കുറച്ച് കറണ്ട് മാത്രമേ ആവശ്യമുള്ളൂ, പക്ഷേ വില അല്പം കൂടുതലാണ്. എന്നാലും ദിവസം 10 മണിക്കൂർ ഫാൻ ഉപയോഗിക്കുന്ന ഒരാളാണ് നിങ്ങളെങ്കിൽ 2 വർഷം കൊണ്ട് ഫാനിൻ്റെ അധിക വില നിങ്ങൾക്ക് മുതലാക്കാൻ പറ്റും, കറണ്ട് ബില്ല് ലാഭിക്കാനും പറ്റും. ഇതിൻ്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം. സാധാ ഫാനിനേക്കാൾ പകുതിയിൽ കുറവ് കറണ്ട് മാത്രമേ ഈ ഫാനിന് ആവശ്യമുള്ളൂ. സാധാരണ DC മോട്ടോറിൽ ബ്രഷുകൾ ഉണ്ടാവും, പക്ഷേ BLDC മോട്ടോറിൽ ബ്രഷുകൾ ഇല്ലാത്തതിനാൽ തേയ്മാനവും ശബ്ദവും കുറവായിരിക്കും. ഈ ഫാന് ചൂടാവുന്ന പ്രശ്നമേ ഇല്ല. ഇലക്ട്രോണിക് നിയന്ത്രണത്തിൽ ആയതിനാൽ ഈ ഫാനുകളെല്ലാം വരുന്നത് റിമോട്ട് കൺട്രോളർ ആയിട്ടാണ്, അതിനാൽ ഉപയോഗിക്കുവാനും എളുപ്പമാണ്. വോൾട്ടേജ് വ്യത്യാസം എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഈ ഫാനിന് അത് വളരെ ബാധിക്കത്തൊന്നുമില്ല. നമ്മുടെ നാട്ടിൽ തന്നെ മിക്ക BLDC ഫാൻ മോഡലുകളിലും ധാരാളം ഡിസൈനുകളും നിറങ്ങളും ലഭ്യമാണ്. ഇനി ഇതിൻ്റെ പ്രവർത്തനം എങ്ങനെയാണെന്ന് കൂടി ഞാൻ പറഞ്ഞുതരാം. ഒരു മോട്ടറിന് പ്രധാനമായിട്ടും 2 ഭാഗങ്ങളുണ്ട്, ബോഡിയും ഷാഫ്റ്റും, അല്ലെങ്കിൽ ടെക്നിക്കലായി പറഞ്ഞാൽ സ്റ്റാറ്ററും റോട്ടറും. സാധാരണ DC മോട്ടറിലെ റോട്ടറിൽ സ്ഥിരമായ കാന്തം ഉണ്ടാകത്തില്ല. കറണ്ട് ബ്രഷിലൂടെ റോട്ടറിലെ കോയിലിൽ എത്തി അവിടെ വൈദ്യുത കാന്തം ആണുണ്ടാകുന്നത്. എന്നാൽ BLDC മോട്ടോറിൽ വൈദ്യുത കാന്തത്തിന് പകരം സ്ഥിരമായ കാന്തം തന്നെയാണ് ഉണ്ടാവുക, ബ്രഷ് ഉണ്ടാവത്തില്ല. ബ്രഷ്ലെസ് DC മോട്ടർ, അതായത് BLDC മോട്ടർ, അതിനാൽ ബ്രഷിൻ്റെ തേയ്മാനവും ഉരച്ചിലും ഉണ്ടാവത്തില്ല, അധികം ചൂടും ഉണ്ടാവത്തില്ല. സാധാരണ മോട്ടറിൽ AC സപ്ലൈ ആണെങ്കിൽ BLDC മോട്ടറിൽ DC സപ്ലൈ ആണ്. നമ്മുടെ വീട്ടിലെ AC സപ്ലൈ DC ആക്കിയാണ് ഇതിലെ മോട്ടർ പ്രവർത്തിക്കുക. സ്റ്റാർട്ടറിൽ വൈദ്യുത കാന്തമാണ് ഉപയോഗിക്കുക. 3, 6, 9 അല്ലെങ്കിൽ 3 ഗുണിതങ്ങളോ എണ്ണം വൈദ്യുത കാന്തങ്ങൾ സ്റ്റാർട്ടറിൽ ഉണ്ടാകും. അവിടെ ചില ഇലക്ട്രോണിക് സർക്യൂട്ടുകൾ വഴിയാണ് സ്റ്റാർട്ടറിലെ കോയിലുകളിലേക്കുള്ള കറണ്ട് നിയന്ത്രിക്കുന്നത്. സാധാ മോട്ടറിലാവട്ടെ, ബ്രഷുകൾ ഇത് സ്വയം ചെയ്തുകൊള്ളും, അവിടെ ഇലക്ട്രോണിക് സർക്യൂട്ടുകളുടെ ഒന്നും ആവശ്യമില്ല. എന്നാൽ BLDC മോട്ടറിൽ ഇലക്ട്രോണിക് സർക്യൂട്ട് അല്ലാതെ പ്രവർത്തിക്കില്ല, പക്ഷേ കൂടുതൽ കാര്യക്ഷമമായി പ്രവർത്തിക്കുന്നതാണ് മെച്ചം. BLDC മോട്ടോർ കമ്പ്യൂട്ടർ CPUയിലും വാഹനങ്ങളിലും മറ്റും പണ്ട് മുതലേ ഉപയോഗിച്ചിരുന്നു, ഇപ്പോൾ സീലിംഗ് ഫാനിലും ഉപയോഗിക്കുന്നു. ഈ ഫാനിൻ്റെ ദോഷങ്ങൾ വല്ലതും ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതുവരെ ദോഷമൊന്നും പറയാൻ പറ്റിയിട്ടില്ല. എന്നാൽ ഇതിൽ ഇലക്ട്രോണിക് സർക്യൂട്ടുകൾ ഉപയോഗിക്കുന്നത് കാരണം ചിലപ്പോൾ ഭാവിയിൽ അത് കേടായാൽ പിന്നെ നന്നാക്കൽ അത്ര എളുപ്പമാവില്ല. സാധാ ഫാനായിരുന്നെങ്കിൽ ഒരു ഇലക്ട്രീഷ്യനെ എളുപ്പം ശരിയാക്കുവാൻ പറ്റുമായിരുന്നു. എന്നാൽ BLDC ഫാനിൽ ആ സർക്യൂട്ട് ബോർഡ് മുഴുവനായി മാറ്റി വെച്ചാലേ പ്രശ്നം പരിഹരിക്കുവാനായിട്ട് സാധിക്കുകയുള്ളൂ. കൂടാതെ റിമോട്ട് പ്രവർത്തിക്കാതിരുന്നാൽ അതും പ്രശ്നമാവും. റിമോട്ട് ഇല്ലാതെയും അത്യാവശ്യം പ്രവർത്തിപ്പിക്കാനുള്ള സംവിധാനം ഇതിലുണ്ട്, എന്നാലും അതല്പം മെനക്കെട്ട പണിയാണ്. BLDC ഫാൻ ഉപയോഗിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം താഴെ കാണുന്ന കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. മറ്റൊരു വിഷയമായിട്ട് അടുത്ത വീഡിയോയിൽ വരാം. ബൈ ബൈ.